Hello guys, welcome back my new video. Shifad and മറ്റൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് വാട്ടർ ബോട്ടിൽ ടോയ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകുമ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ആയിരിക്കുമ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ബോട്ടിൽ അതിൻ്റെ 2-3 സ്റ്റിക്കുകൾ എടുക്കണം. അതിനുശേഷം അങ്ങനത്തെ കുറച്ച് കയർ കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലിട്ട് പോവാം. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുപ്പിയിൽ ഇങ്ങനത്തെ 2 കനമുള്ള വടി വെച്ച് ഇങ്ങനെ വെച്ച് നമുക്ക് കെട്ടിയെടുക്കണം. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ നമ്മളിങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ 2 എണ്ണം ഇപ്പുറത്തേക്ക് ആക്കി വെച്ചിട്ട് ഓപ്പോസിറ്റ് വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അങ്ങനത്തെ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതിൻ്റെ തുമ്പത്ത് ഇടണം. തുമ്പത്ത് എന്ന് വെച്ചിടുക. അപ്പോൾ കുറച്ച് ടൈറ്റ് കിട്ടും. ബാക്കി കാര്യങ്ങളിലേക്ക് വേഗം പോകാം. അപ്പോൾ നമ്മൾ അതിനുശേഷം ഇങ്ങനത്തെ ഒരു ചെറിയൊരു പ്ലാസ്റ്റിക് കഷ്ണം കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഉള്ളിൽ വെക്കുക. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ വെച്ച ശേഷം കാണുന്നുണ്ടാകും നമ്മുടെ ഈ റബ്ബർ ബാൻഡ് ഇടയിൽ കയറ്റിയിട്ട് 4 തിരിയാണ്ട് തിരിക്കണം. 4 തിരിച്ചെടുക്കുക. നമുക്കിത് വാട്ടറിൽ വെക്കണം. അപ്പോൾ നന്നായി തിരിക്കുക. അപ്പോൾ നമ്മൾ ചെറിയൊരു വട്ടയിൽ വെള്ളത്തിൽ ഇത് വെച്ചിട്ടുണ്ട്, ചുറ്റി വെച്ചിട്ടുണ്ട്. അതിന് സ്പേസില്ല, പോകുമോ നോക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറക്കി വിടുന്നുണ്ട്, പോകുന്നുണ്ട്. അതിന് സ്പേസ് ഇല്ല എന്നേ ഉള്ളൂ. മനോഹരമായി വണ്ടി നീങ്ങുന്നുണ്ട്. എന്താ വണ്ടി നീങ്ങുന്നുണ്ട് ഗൈസ്. ഈ ബാഗത്തെ സാധനം വർക്കായിക്കൊണ്ടിരിക്കുമ്പോഴാണ് നീങ്ങാറ്. അത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടോയ് നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവർ ബൈ. അതേമാതിരി നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ചെറിയ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും, ടോയ് വീഡിയോസൊക്കെ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷിഫാദ് വ്ളോഗ് സൈനിങ് ഔട്ട്.